ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു പഴയ കമ്പ്യൂട്ടർ യൂപീസിനെ എങ്ങനെ റിപ്പയർ ചെയ്ത് പുതിയൊരു ബാറ്ററി കയറ്റി കുറച്ചുകൂടി പവർഫുൾ ആക്കിയെടുക്കാം, അതിനെക്കുറിച്ചാണ്. ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ സ്ക്രൂ ഡ്രൈവർ ഇതിനകത്ത് എത്തണില്ല, ഇത് നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു 8 mm കമ്പി അടിച്ച് പരത്തി സ്ക്രൂ ഡ്രൈവർ ആക്കി എടുത്തതാണ്. ഇത് വെച്ച് നമുക്ക് കഴിക്കാം. ഇത് ലാഭിഷമായിട്ട് എവിടെ വേണമെങ്കിലും എത്തിച്ചില്ല. ഇതാണ് ആ ബാറ്ററി. ഇത് കംപ്ലൈൻ്റ് ആണ്. ഈ അഴിച്ചെടുക്കാം. ഈ ബൈക്ക് കാണിച്ച് വേറെ ഒന്നുമല്ല, എൻ്റെ കയ്യിൽ ഇതിന് എക്സ്ട്രാ പീസായിട്ട് വേറെ ബാറ്ററി ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ബൈക്കിൻ്റെ ബാറ്ററി അഴിച്ചെടുത്തിട്ട് നമുക്ക് അതിനകത്ത് സെറ്റ് ചെയ്ത് നോക്കാം. ബാറ്ററി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും നോക്കിയിട്ട് ഈ കേബിൾ ഇതിനകത്തേക്ക് ഞാൻ കണക്ട് ചെയ്യുകയാണ്. ഒരു ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി കൊടുക്കാം. ഈ ബാറ്ററി ഇതിൻ്റെ അകത്ത് കയറിയിരിക്കില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ ജോയിൻ്റ് അടിച്ചേക്കണ വയറ് ഇതിൻ്റെ ഒരു ഹോളിൽ കൂടെ നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്. ഇത് പുറത്തേക്ക് എടുത്തിട്ട് നെഗറ്റീവും പോസിറ്റീവും വയറ് പുറത്തേക്ക് എടുക്കും. പുറത്തേക്ക് എടുത്തിട്ട് ഇത് അടച്ചു വയ്ക്കാം. നമുക്ക് അതിൻ്റെ ബാറ്ററി പുറത്ത് സെറ്റ് ചെയ്യാം. ഈ ബ്ലൂ വയറ് പോസിറ്റീവ് ടെർമിനലിൽ പിടിപ്പിക്കുകയാണ് നമ്മൾ. ഇത് പോസിറ്റീവ് ടെർമിനലിൽ പിടിപ്പിച്ചു. ഈ ബ്ലാക്ക് വയറ് നെഗറ്റീവ് ടെർമിനലിൽ നമ്മൾ പിടിപ്പിച്ചു. എന്നിട്ട് ജസ്റ്റ് നമ്മൾ ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. നമ്മുടെ യുപിഎസ് ഓൺ ആയിട്ടുണ്ട്. ഇതൊരു ഡ്രില്ലാണ്. ഈ ഡ്രില്ലൊന്ന് ഇതിനകത്ത് കണക്ട് ചെയ്ത് നമുക്കൊന്ന് റൺ ചെയ്ത് നോക്കാം. ഇത് ഞാനൊരു എക്സ്ട്രാ വയർ ഇട്ടങ്ങനെയാണല്ലോ. ഇനി നമുക്ക് ഈ ടി വി ഒന്ന് ഇതിനകത്ത് പ്ലഗ് ചെയ്ത് ഓൺ ചെയ്ത് നോക്കാം. നമുക്ക് ടി വി സെറ്റോപ്പ് ബോക്സും അത്യാവശ്യം സാധനങ്ങളും നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. ഈ ബാറ്ററി കംപ്ലൈൻ്റ് ഉള്ള ഒരു UPS കിട്ടുകയാണെങ്കിൽ, ഇതൊരു 300 വാട്ട്സ് തുടങ്ങി 600 വാട്ട്സ് വരെ പിടിക്കുന്ന ഒരു UPS ആണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ആദ്യം ഇരുന്നിരുന്നത് ഒരു 7H ബാറ്ററി തന്നെയാണ്. അത് UPS ബാറ്ററി. നമ്മളിപ്പോൾ രണ്ടാമത് സെറ്റ് ചെയ്തേക്കുന്നതും 7H തന്നെയാണ്, ഓട്ടോമാറ്റിക് ബാറ്ററിയാണ്. അപ്പോൾ നമുക്ക് ഈ ബാറ്ററി അല്ല, ഇതിൽ വലിയ ബാറ്ററി നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും. ഇതൊരു 7AH തുടങ്ങി നമുക്കൊരു 65AH വരെയുള്ള ബാറ്ററി നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്യാം. പക്ഷെ 65AH ബാറ്ററി കണക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മളിത് പ്ലഗ് ചെയ്ത് ചാർജ് ചെയ്യുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ചാർജ് പെട്ടെന്ന് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഇതിനകത്ത് 7AH ബാറ്ററിയാണ് ഓൾറെഡി കമ്പനി കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ വ്യത്യാസം ഇതിനകത്ത് വരുത്തേണ്ടി വരും ചാർജ് ചെയ്യാനായിട്ട്. ഈ ഫാനും കൂടി ഇതിനകത്ത് കണക്ട് ചെയ്ത് നോക്കാം. കേബിൾ കുത്തി ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ടിവിയും ഫാനും ഒന്നിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.